कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माताजी प्रणाम। हरे कृष्ण प्रणाम। हरे कृष्ण प्रणाम माताजी। हरे कृष्ण हरे कृष्ण हरे कृष्ण മാതാജി ലാപ്ടോപ്പ് കിട്ടിയോ? കിട്ടി ആ ഈ ക്ലാസ് ഉഷാറാവും. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതി വാസുദേവായ ഓം നമോ ഭഗവതി വാസുദേവായ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ചലശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരും ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണകൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा ഹരേ കൃഷ്ണ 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 हरे राम राम ഷോർട്ട് പാട്ട് എല്ലാ ഭക്തന്മാർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുതുമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 15. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ശ്ലോകം 20. വാസുദേവായ ദേശകാലാർത്ഥയുക്താനി വൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാവിഹിതാനി മേ. എല്ലാവർക്കും ചൊല്ലാം. നമോ ഹരേ കൃഷ്ണ മാതാജി. മലയാളത്തിലില്ലല്ലോ മാതാജി ഇതില്? മലയാളത്തിൽ ഉണ്ട് മാതാജി. ഉണ്ടോ? വന്നല്ലേ നമുക്കിപ്പോ ഇല്ല, ഉണ്ട്. ശ്ലോകം കാണുന്നില്ലല്ലോ. ഹിന്ദിയിലുള്ള ഉണ്ട് താഴെ ഉണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലാർത്ഥയുക്താനി വൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാവിഹിതാനി മേ.
ഹരന്തി സ്മരത ഇതാനിമേ. ഹരേ ഈ കൃഷ്ണ. ശ്ലോകം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്. അത് കുറച്ച് ക്വസ്റ്റ്യൻ പുറത്തോട്ട് വായിക്കാനുണ്ട്. പ്രവർത്തനം നോക്കാം. പരമപുരുഷൻ ഗോവിന്ദൻ എനിക്ക് പകർന്നു തന്ന ആ ഉപദേശങ്ങളിൽ ഞാനിപ്പോൾ ആകർഷിതനായിരിക്കുന്നു. എന്തെന്നാൽ അവ കാലദേശങ്ങളുടെ ഏത് പരിസ്ഥിതിയിലും തപിക്കുന്ന ഹൃദയത്തിന് സാന്ത്വനം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണ്. ഇവിടെ അർജുനൻ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന് കൊടുത്തിട്ടുള്ള ഭഗവത്ഗീത ഉപദേശത്തെ കുറിച്ചാണ് സ്മരിക്കുന്നത്. ആ ഒരു ഉപദേശം ഞാനിപ്പോ അതിലിപ്പോ ആകർഷിതനായിരിക്കുകയാണ്. ഏത് സിറ്റുവേഷനിലും നമ്മളെ എന്താ വേദനിക്കുന്ന മനസ്സിന് എപ്പോഴും ആശ്വാസം കിട്ടുന്ന ഒന്നാണ് ഭഗവത്ഗീത ഉപദേശം എന്ന് പറയാണ് അല്ലെ. ഇവിടെ പ്രഭുവാത്തിന് വലിയ വർക്കൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഭഗവത്ഗീത ഉപദേശം നമുക്ക് എല്ലാ സമയത്തും ആശ്വാസം തരുന്ന ഒന്നാണ് അല്ലെ. ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണ് പ്രതിപാദിക്കുന്നത് എന്ന് പറഞ്ഞാൽ 5 വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതില് ഏത് മാത്രമാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്? കർമ്മം അല്ലെ. ഏതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്? നമ്മൾ മുമ്പേ പഠിച്ചതാണ്, എന്നാലും ഒരിക്കൽ കൂടെ പറയാം. ഭഗവാൻ അഥവാ ഈശ്വരൻ, പിന്നെ ജീവാത്മാവ്, പ്രകൃതി, കാലം അല്ലെ. ഇത് 4 എന്താണ്? കോൺസ്റ്റന്റ് ആണ്. കർമ്മത്തെ കുറിച്ചും കൂടെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണ്? നമുക്ക് എപ്പോഴും ചേഞ്ചിങ് ആണ് അല്ലെ. എപ്പോഴും നമുക്ക് കർമ്മം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ബാക്കിയൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൽ പഠിച്ചു. പിന്നെ ഭഗവാൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ വിഭു ആണ്, നമ്മൾ അണുവാണ്. ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എവിടെയാണ്? ഗുണത്തിൽ നമ്മൾ ഒരുപോലെയാണ് അല്ലെ. എന്തുകൊണ്ടാണ് ഗുണത്തിൽ ഒരുപോലെ ആവുന്നത്? ഭഗവാൻ പറയുന്നു മമൈവാംശോ ജീവലോകേ അല്ലെ. ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മള്. ഭഗവാൻ സനാതനനാണ്, നമ്മളും സനാതനരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭഗവാനും നമ്മളും ഒരുപോലെ ആണെങ്കിലും അളവില് വ്യത്യാസം ഉണ്ടല്ലേ. ഭഗവാൻ വിഭു അണുവുമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാനെയും ജീവാത്മാക്കളെയും സനാതന അഥവാ ശാശ്വതരെന്ന് വിവരിച്ചിരിക്കുന്നു. ഭൗതിക ആകാശത്തിനും വിദൂരമായി നിലകൊള്ളുന്ന ഭഗവത്ധാമവും സനാതനമാകുന്നു. ഭഗവാന്റെ സനാതനമായ അസ്തിത്വത്തിൽ വസിക്കുവാൻ ജീവാത്മാവിനെ ക്ഷണിക്കുന്നു. ആത്മാവിന്റെ മുക്താവസ്ഥയിലുള്ള പ്രവൃത്തികളെ പ്രകാശിപ്പിക്കപ്പെടുന്ന ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാൻ ജീവാത്മാവിനെ സഹായിക്കുന്ന പ്രവർത്തന പദ്ധതിയെ സനാതന ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നു. എങ്ങനെയായാലും ഭൗതിക താദാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്നും സ്വതന്ത്രനാകാതെ ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാൻ ഒരുവന് കഴിയുകയില്ല. ഈ പരിപൂർണാവസ്ഥയെ പ്രാപ്തമാക്കേണ്ടത് എപ്രകാരമാണെന്നതിനെ കുറിച്ചുള്ള ഉപായം ഭഗവത്ഗീത നമുക്ക് നൽകുന്നു. ഭഗവത്ഗീതയിൽ നമുക്ക് തരുന്ന ഉപദേശം മുഴുവൻ എന്താണ്? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. എങ്ങനെ ഒരാൾക്ക് സത്വഗുണത്തിലേക്കും സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്കും പ്രവേശിക്കാൻ സാധിക്കും, എങ്ങനെ ഭഗവാനെ ഓർക്കണം അല്ലെ. മരിക്കുന്ന സമയത്ത് എന്തോർത്തോണ്ട് മരിക്കണം, എന്ത് ചെയ്താൽ മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിക്കും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ കൂടാണ്ട് 13ാമത്തെ അധ്യായം മുതൽ ജ്ഞാനയോഗ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. എങ്ങനെയാണ് നമ്മൾ ഒരു ജീവിതം ജീവിക്കേണ്ടത്? അത് ജ്ഞാനയോഗയിലൂടെ നമ്മൾ ഓരോ സിറ്റുവേഷനിൽ നമ്മളെ അനലൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഏത് ഗുണത്തിലാണ്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് നമ്മളെ അനലൈസ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തരും. അതുപോലെ ഭഗവാൻ പറയുന്നു ഭഗവാൻ സനാതനമാണ് അല്ലെ. ഒരിക്കലും അവ്യയൻ എന്ന് ഭഗവാൻ തന്നെ ഭഗവാനെ കുറിച്ച് പറയുന്നു. ഒരിക്കലും വ്യയം സംഭവിക്കാത്തത്, അച്യുതൻ എന്ന് പറഞ്ഞാൽ ചുതി സംഭവിക്കാത്ത ആളാണ് ഭഗവാൻ. നമ്മൾ 15ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് ക്ഷര അക്ഷര 2 കാറ്റഗറി ഉണ്ട്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഇതിനപ്പുറത്തായിട്ട് അവ്യയനായ ജ്ഞാനം ഉണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. ക്ഷര അക്ഷര പറയുന്നത് ജീവാത്മാക്കളെ കുറിച്ചാണ്. ക്ഷര വരുന്നത് നമ്മൾ വരും അല്ലെ. ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവരും തെറ്റുപറ്റുന്നവരാണ്. പിന്നെ ആധ്യാത്മിക ലോകത്തുള്ള ആളുകൾ മുക്താത്മാക്കളാണ്. അവരാരാണ്? അക്ഷര എന്ന കാറ്റഗറിയിൽ വരും മുക്താത്മാക്കൾ. അതിനപ്പുറത്ത് ഭഗവാൻ, ഒരിക്കലും ച്യുതി സംഭവിക്കാത്ത ഭഗവാൻ. അതാണ് ഭഗവാന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനും സനാതനനാണ്, നമ്മളും സനാതനരാണ്. അപ്പൊ നമ്മളെ ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കുന്ന ധർമ്മം, അതാണ് എന്ത്? സനാതന ധർമ്മം എന്നും പറയുന്നത്. ഈ ഭൗതികതാതാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്നും മോചനം നേടുന്ന പ്രക്രിയയിൽ അതീന്ദ്രിയ സാക്ഷാത്കാരം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങളെ കാമ്യകർമ്മം, സൈദ്ധാന്തിക തത്വജ്ഞാനം, ഭക്തിയുടെ സേവനം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭൗതികതയിൽ നിന്ന് മോചനം കിട്ടുന്നതിനെ വ്യത്യസ്ത ഘട്ടങ്ങളായിട്ട്, അതായത് ആദ്യം നമ്മൾ ഏതില ചെയ്യാം? കാമ്യകർമ്മം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. പിന്നെ സൈദ്ധാന്തിക തത്വജ്ഞാനം, അറിവ് നേടുക എന്നുള്ളത്. പിന്നെ എന്താണ്? ഈ അറിവ് നേടിക്കഴിഞ്ഞാൽ ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്,
നമ്മൾ എങ്ങനെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകേണ്ടത്, ഇതൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയില് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ ജ്ഞാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ് അടുത്ത സ്റ്റെപ്പ്? ഭക്തിയുത സേവനമാണ് അല്ലെ. ഇതാണ് നമ്മൾ എങ്ങോട്ട് എത്തിക്കുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുന്നത് ഭക്തിയുത സേവനമാണ്. മുകളിൽ പ്രസ്താവിച്ച എല്ലാ വിഷയങ്ങളും ഭഗവാനുമായി ബന്ധപ്പെടുത്തി നിർവഹിക്കപ്പെടുന്നത് വഴി അത്തരം അതീന്ദ്രിയ സാക്ഷാത്കാരം സാധ്യമാകും. വേദങ്ങളിൽ മനുഷ്യർക്കായി അനുശാസിച്ചിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ബദ്ധാത്മാവിന്റെ പാപനിർഭരമായ മനസ്സിനെ ക്രമേണ പരിശുദ്ധമാക്കുകയും അപ്രകാരം അവനെ നാനാവസ്ഥയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. നാനാർജനത്തിന്റെ ഈ പരിശുദ്ധാവസ്ഥ ഭഗവത് ഭക്തിയുത സേവനത്തിന് അടിസ്ഥാനമായി തീരുന്നു. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കുന്നതിൽ നിരതനായിരിക്കുന്നിടത്തോളം ഒരുവന്റെ അറിവ് ജ്ഞാനം അഥവാ പരിശുദ്ധ അറിവ് എന്ന് വിളിക്കപ്പെടുന്നു. പക്ഷേ ജീവിതത്തിന്റെ യഥാർത്ഥ പരിഹാരം ബോധ്യമാകുമ്പോൾ ഒരുവൻ ഭഗവത് ഭക്തിയുത സേവനത്തിൽ അധിഷ്ഠിതനായിത്തീരുന്നു. അപ്പൊ ജ്ഞാനം സ്വീകരിക്കുന്ന ആ ഒരു ഘട്ടം ഏതാണ്? അവൻ പരിശുദ്ധീകരിക്കപ്പെട്ടു അല്ലെ, ആ ഒരു ജ്ഞാനം റിസീവ് ചെയ്തു. പിന്നെ ഭക്തിയുത സേവനത്തിൽ നിരതനാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? യഥാർത്ഥ ജീവിത പരിഹാരം സാധ്യമാവുന്നത് എന്നാണ് പറയുന്നത്. ആത്മാവിനെ ഭൗതിക ഘടകങ്ങളിൽ നിന്നും വിവേചിച്ചുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ കുറിച്ച് വിവരിക്കുവാൻ ആരംഭിക്കുന്ന ഭഗവത്ഗീത ആത്മാവിന് വിനാശമില്ലെന്നും ഭൗതിക ബാഹ്യ ആവരണങ്ങളായ ശരീരത്തിനും മനസ്സിനും ദുരിതപൂർണമായ ഭൗതിക അസ്തിത്വത്തിന്റെ മറ്റൊരു കാലാവധിക്കായി മാറ്റം സംഭവിക്കുന്നു എന്നും എല്ലാ യുക്തികളാലും വാദങ്ങളാലും തെളിയിക്കുന്നു. ആകയാൽ വ്യത്യസ്തങ്ങളായ എല്ലാവിധ ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നതിനായാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തനിക്ക് ഭഗവാൻ പകർന്നു തന്ന ഈ മഹത് വിജ്ഞാനത്തെ അർജുനൻ അഭയം പ്രാപിച്ചു. അപ്പോ എല്ലാ എന്താ പറയാ ഭൗതികമായ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ആണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് തരുന്നത്. അപ്പൊ നമുക്ക് ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് എന്താണ് നമ്മുടെ ഈ ഒരു മരണം എന്ന് പറയുന്നത് എന്താണ് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ആ ശ്ലോകം? ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹാതി നരോപരാണി അല്ലേ? തഥാ ശരീരാണി വിഹാര ജീർണാനി അന്യാനി സയ്യാനി നവാനി ദേഹി. ജീർണിച്ച ഒരു ഉടുപ്പ് എടുത്തു കളയുന്നത് പോലെയാണ് ശരീരം നമ്മൾ മാറുന്നത് അല്ലെ. എന്നിട്ടോ നമുക്ക് പുതിയൊരു ശരീരം ലഭിക്കുന്നത്. എങ്ങനെയാണോ നമുക്കൊരു കീറിയ ഉടുപ്പ് മാറി പുതിയ ഉടുപ്പിടാൻ പറ്റുന്നത്, അതുപോലെയാണ് നമ്മൾ ഒരു ശരീരം ചേഞ്ച് ചെയ്യുന്നതെന്ന്, അതിനെയാണ് മരണം എന്ന് പറയുന്നത് ഭഗവാൻ ഭഗവത്ഗീതയിൽ വൃത്തിയായി പറഞ്ഞു തന്നിരിക്കുന്നു. എങ്ങനെ ഒരു ജീവിതം ജീവിക്കണം എന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നു അല്ലെ. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വേദജ്ഞാനത്തെ കുറിച്ച് നമ്മളിവിടെ പറയണ്ടായി. വേദജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് വളരെ സ്ലോ പ്രോസസ് ആണ്. എന്താണ്? ആദ്യം എങ്ങനെയാണ് കാമ്യകർമ്മങ്ങൾ ചെയ്യുക, അന്യദേവതമാരെ ആരാധിക്കുന്ന കാര്യം അതിൽ പ്രതിപാദിച്ചിരിക്കുന്നു അല്ലെ. എന്താണ്? ധർമ്മ അർത്ഥ കാമ മോക്ഷം. അപ്പൊ വളരെ മാന്യമായ രീതിയിൽ, ശരിയായ രീതിയിൽ, ധാർമ്മികമായ രീതിയിൽ എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാൻ, അതായത് ഭഗവാനെ അറിയുക എന്നുള്ളത് വരെയാണ് ഇവിടെ വരുന്നത് വേദം. അതാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത് എന്താണ്? വേദൈസ സർവൈ അഹമേവ വേദ്യോ. വേദ്യോ പറഞ്ഞാൽ എന്താണ്? അറിയുക, അണ്ടർസ്റ്റാൻഡ്. അതാണ് വേദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം, സംസ്കൃതം വേദ എന്ന വാക്കിന്റെ അർത്ഥം അണ്ടർസ്റ്റാൻഡ്, അറിയുക എന്നാണ്, മനസ്സിലാക്കുക എന്നാണ്. അപ്പൊ ഭഗവാനെ അറിയുക, അത്ര വരെ ഏതിന് പറ്റുള്ളൂ? വേദങ്ങളെ കൊണ്ട് പറ്റുള്ളൂ. വേദവിദേവ ചാഹം. വേദങ്ങളുടെ ഒരു ആവശ്യം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. വേദങ്ങളിലൂടെ ഭഗവാനെ അറിയാന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ അത്ര വരെ നമുക്ക് വേദപ്രകാരം ജീവിച്ചാല് സാധിക്കുള്ളൂ. പക്ഷെ ഭക്തിയുത സേവനത്തിൽ എന്താ സാധിക്കുന്നത്? ഈ വേദങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എത്രയോ ജന്മാന്തരങ്ങളായി ജനിച്ചു മരിക്കുന്നു അല്ലെ. ഒരുപാട് ജന്മങ്ങളെടുത്ത് നമ്മൾ വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടാവും നമ്മള് ഭഗവത്ഗീത ശാസ്ത്രം പഠിക്കാൻ എത്തിയിട്ടുണ്ടാവുക. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണോഃ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാദിഗാഢേന ശാന്താസീത് വിമലാമതിഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണോഃ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാദിഗാഢേന ശാന്താസീത് വിമലാമതിഃ.
സൗഹാർദ്ദേന ശാന്തി ഹരേ കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു, ഏവം അപ്രകാരം ചിന്തയതഃ ഉപദേശങ്ങളെ സ്മരിച്ചുകൊണ്ടിരുന്ന വേളയിൽ ജിഷ്ണോഹോ പരമദിവ്യോത്തമ പുരുഷന്റെ കൃഷ്ണപാദ ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ സരോരുഹം താമരകൾക്ക് സദൃശമായ സൗഹാർദ്ദേന ഉറ്റ സൗഹൃദത്താൽ അതിഗാഠേന അത്യന്തം ഗാഠമായ ശാന്തമായി ആസി അത് പ്രകാരമായി തീർന്നു. വിമല ഭൗതിക മാലിന്യങ്ങളുടെ ലാഞ്ചന പോലും ഇല്ലാത്ത മതിഹി മനസ്സ്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുവാദിച്ച് സൂത ഗോസ്വാമി പറഞ്ഞു, ഉറ്റ മൈത്രി ബന്ധത്താൽ പകർന്നു നൽകിയ ഭഗവത് ഉപദേശങ്ങളുടെയും ഭഗവത് പാതാരവിന്ദങ്ങളുടെയും സ്മരണയിൽ അപ്രകാരം ഗാഠമായ അമഗ്നനായിരുന്ന അർജുനന്റെ മനസ്സ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി ശാന്തമായി തീർന്നു. ഇപ്പോ ഇതുവരെ അർജുനൻ എന്താണ് വല്ലാതെ വിഷമിച്ച് നിൽക്കായിരുന്നു അല്ലെ. ഭഗവാന്റെ പത്നിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറെ പാഷണ്ഡികളായിട്ടുള്ള ഗോപന്മാരുടെ അടുത്ത് തോറ്റുപോയി. ഗാന്ധീവധാരിയായിരുന്ന അർജുനൻ തോറ്റുപോയി. പിന്നെ ആരെയും രക്ഷിക്കാൻ പറ്റിയില്ല. ഭഗവാൻ ഈ ധാമത്തിന് പോയി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഭഗവാനെ കുറിച്ച് ആലോചിച്ച് ഭഗവത്ഗീത ശാസ്ത്രം ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആ ഒരു ഉപദേശങ്ങളെ കുറിച്ച് ആലോചിച്ച് അർജുനന്റെ മനസ്സ് കംപ്ലീറ്റ്ലി എന്തായി അബ്സോർബ്ഡ് ബൈ കൃഷ്ണ അല്ലെ. ഭഗവാൻ മാത്രമായി മാറി അർജുനന്റെ മനസ്സില്. അപ്പൊ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം എന്താണ്? പവിത്രമാണ് അല്ലെ. ഭഗവാൻ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ പവിത്രമായി. അപ്പൊ അർജുനന്റെ മനസ്സിൽ ഭഗവാൻ മാത്രമായി. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും അർജുനൻ മുക്തനായി ശാന്തനായി തീർന്നു. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുവാദിച്ച് ഭഗവാൻ പരിപൂർണനാകയാൽ അദ്ദേഹത്തെ ഗാഠമായി ധ്യാനിക്കുന്നത് ഇവിടെ ധ്വനിയല്ല ധ്യാനിക്കുന്നത് യോഗ സമാധിക്ക് തുല്യമാണ്. ഭഗവാൻ അദ്ദേഹത്തിന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ, പാർഷദർ, സവിശേഷമായ കൃത്യങ്ങൾ എന്നിവയിൽ നിന്നും അഭിന്നനാകുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് അർജുനൻ സ്മരിക്കുവാൻ തുടങ്ങി. ആ ഉപദേശങ്ങൾക്ക് മാത്രമേ അർജുനന്റെ മനസ്സിലെ ഭൗതിക മാലിന്യത്തിന്റെ ലാഞ്ചനകളെ ഇല്ലാതാക്കാൻ തുടങ്ങുവാൻ കഴിഞ്ഞുള്ളൂ. ഭഗവാൻ സൂര്യനെ പോലെയാണ്. സൂര്യന്റെ ആവിർഭാവം അന്ധകാരത്തെ അഥവാ അജ്ഞതയെ തൽക്ഷണം ദൂരീകരിക്കുന്നു. ഭക്ത മനസ്സിലെ ഭഗവാന്റെ ആവിർഭാവത്തിന് ക്ലേശഭരിതമായ ഭൗതിക ഫലങ്ങളെ ഉടനടി അകറ്റുവാൻ കഴിയുന്നു. ഇവിടെ പറയുന്നു, ഭഗവാനെ പറ്റി ചിന്തിക്കുക അല്ലെങ്കിൽ ഭഗവാനെ പറ്റി ഓർത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ധ്യാനം ചെയ്ത് കംപ്ലീറ്റ്ലി എന്താ പറയാ ഒരു ചിന്തകളും ഇല്ലാതെ യോഗ ചെയ്യുന്നതിന് തുല്യമാണ്. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഭഗവാന്റെ നാമവും രൂപവും ഗുണങ്ങളും ലീലകളും ഒക്കെയും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ അർജുനൻ കംപ്ലീറ്റ് ആയിട്ടും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു. ഭഗവാൻ തന്ന ഉപദേശങ്ങളെ കുറിച്ച് ചിന്തിച്ചു. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാനും അതും തമ്മിലും വ്യത്യാസമില്ല അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്നത് എല്ലാം എന്താണ്? ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ അല്ലെ. ഭഗവാന്റെ പാർഷദന്മാർ, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാഗവതം ഏത് ഭാഗം നമ്മൾ വായിച്ചാലും കൽക്കണ്ടം പോലെയാണ്. എന്തുകൊണ്ടാണ്? അവിടെ എവിടെ ആയാലും എന്തായിരിക്കും, ഒന്നിക്കൽ ഭഗവാനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചായിരിക്കും, ഭഗവാന്റെ ലീലകളായിരിക്കും അല്ലെ. അപ്പൊ എല്ലാ ഭാഗവും ഒരുപോലെ മധുരമാണ് എന്നാണ് പറയുന്നത്. കാരണം എല്ലാം ഭഗവാനെ സംബന്ധിക്കുന്നതായതുകൊണ്ട് പവിത്രീകരിക്കുന്നതാണ്. നമ്മളിലെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാക്കുന്നതാണ്. ആകയാൽ ഭൗതിക ലോകത്തിലെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായി സദാ ഭഗവത് നാമജപം ചെയ്യുവാൻ ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്യുന്നു. ഭഗവാനിൽ നിന്നുള്ള വേർപാടിന്റെ അനുഭവം നിസ്സംശയം ഭക്തന് വേദനാജനകമാകുന്നു. എന്നാൽ അത് ഭഗവാനുമായി ബന്ധപ്പെട്ടതാകയാൽ അതിന് ഹൃദയത്തെ ശാന്തമാക്കുന്ന സവിശേഷമായ അതീന്ദ്രിയ പ്രഭാവമുണ്ട്. വേർപാടിന്റെ വികാരങ്ങൾ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ പ്രഭവ കേന്ദ്രവുമാകുന്നു. അവ ഒരിക്കലും ദുഷിച്ച ഭൗതിക വിയോഗ ദുഃഖത്തോട് താരതമ്യപ്പെടുത്താനാവുന്നതല്ല. അതായത് ഭഗവാന്റെ വിയോഗമാണ് ഇവിടെ അർജുനന് വിഷമം കൊടുത്തിരിക്കുന്നത് അല്ലെ. പക്ഷെ ഭഗവാന്റെ വിയോഗം എന്ന് പറയുന്നതും അതും അതീന്ദ്രിയമായ പരമാനന്ദത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. അതൊരു മറ്റൊരു വേർഷനാണ്. അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഈ ലോകത്ത് നമുക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ തമോ ഗുണത്തിലേക്കാണ് പോവുക അല്ലെ. വല്ലാതെ ദുഃഖിച്ച് കരഞ്ഞ് നമ്മളത് തമോ ഗുണമായിട്ടാണ് വരിക. പക്ഷെ ഭഗവാനെ ഓർത്ത് നമ്മളെ വിയോഗം, ആ ഒരു ദുഃഖം അത് വിശുദ്ധ സത്വഗുണത്തിൽ തന്നെയാണ്. അതൊരിക്കലും എന്തല്ല, തമോ ഗുണത്തിൽ പെടുന്ന ഒന്നല്ല. ഈ ഭൗതികമായിട്ടുള്ള ഒരു ദുഃഖത്തിന് തുല്യമല്ല ഭഗവാനെ വേർപാട് കൊണ്ട് നമ്മൾ ദുഃഖിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഗോപികമാർക്ക് ഭഗവാൻ ഇല്ലാതിരുന്നപ്പോ ഈ ഒരു വേർപാടിന്റെ ദുഃഖമാണ് കൊടുത്തത് അല്ലെ. അത് അതീന്ദ്രിയമായ ആനന്ദം തന്നെയാണ്, വ്യത്യാസം ഇല്ല എന്നാണ് പറയുന്നത്. നമോ ഭഗവതേ വാസുദേവായ വാസുദേവം
പുണ്യാന പരിബൃംഹിതരംഭസാ ഭക്ത്യാ നിർമ്മതിതാശേഷ കഷായദിഷണോർജുനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവാംഗ്രനുധ്യാന പരിബൃംഹിതരംഭസാ വാസുദേവാംഗ്രനുധ്യാന പരിഭ്രമിതരം ഭക്ത്യാ നിർമ്മതിതാശേഷ കഷായദിഷണോർജുനഃ. അർജുന. ഹരേ കൃഷ്ണ. വാസുദേവ അംഗ്രി, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അനുധ്യാന നിരന്തര സ്മരണയാൽ പരിബൃംഹിത വിസ്തൃതമായി ബ്രഹ്മസ അതിവേഗത്തിൽ ഭക്തിയിൽ നിർമ്മഥിത പ്രശമിക്കുക അശേഷ അനന്തമായ കഷായ അഴുക്ക് ദിശനഃ ധാരണ അർജുനൻ ദർശനഭാവത്തം എസി ഭക്തി വേദാന്ത സംസ്കൃത പ്രഭുപാദിത്യം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിൽ മേലുള്ള അർജുനന്റെ നിരന്തര സ്മരണം അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിവേഗം വർദ്ധിപ്പിക്കുകയും തന്നിമിത്തം അദ്ദേഹത്തിന്റെ വിചാരങ്ങളിലെ അഴുക്കുകളെല്ലാം ശമിക്കുകയും ചെയ്തു. അപ്പോ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് തന്നെ അർജുനന്റെ മനസ്സ് നിർമ്മലമായി, അഴുക്കൊന്നും ഇല്ലാത്തതായി. വർത്തമേസി ഭക്തി വേദാന്ത സംസ്കൃത പ്രഭുപാദിത്യം. മനസ്സിലെ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഭൗതിക കളങ്കത്തിന്റെ മാലിന്യങ്ങളാകും. അത്തരം കളങ്കങ്ങൾ ഹേതുവാകിയാൽ ജീവാത്മാവിന് അനുരൂപവും അല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. അവ ആത്മീയ വ്യക്തിത്വ ബോധത്തിന്റെ നിലനിൽപ്പിനെ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. ജന്മജന്മാന്തരങ്ങളായി ബദ്ധാത്മാക്കൾ അസത്യവും നിത്യവുമായ നിരവധി ഹൃദ്യമല്ലാത്തതുമായ വിഷയങ്ങളാൽ ഉരുക്കിലാക്കപ്പെട്ടിരിക്കുന്നു. ഭൗതിക ആഗ്രഹങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാൽ അവ ശേഖരിക്കപ്പെടുന്നു. എന്നാൽ എപ്പോൾ നാം ഭക്തിയുത സേവനത്തിലൂടെ വൈവിധ്യങ്ങളായ ശക്തികളോട് കൂടിയ അതീന്ദ്രിയനായ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുവോ അപ്പോൾ ഭൗതിക ആഗ്രഹങ്ങളുടെ എല്ലാം യഥാർത്ഥ രൂപങ്ങൾ അനാവൃതമാകും. കൂടാതെ ജീവാത്മാവിന്റെ ബുദ്ധിയും അതിന്റെ തനി സ്വരൂപത്തിൽ ശാന്തമാകുന്നു. ഭഗവത്ഗീതയിൽ നൽകപ്പെട്ടിട്ടുള്ളത് പോലെ ഭഗവത് ഉപദേശങ്ങളിലേക്ക് അർജുനൻ തന്റെ ശ്രദ്ധ തിരിച്ചയുടൻ ഭഗവാനുമായുള്ള അദ്ദേഹത്തിന്റെ ശാശ്വത ബന്ധത്തിന്റെ തനിമ സ്പഷ്ടമായി തീരുകയും അപ്രകാരം എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ എപ്പോഴും ഓരോരോ ആഗ്രഹങ്ങൾ അല്ലെ, നമുക്ക് ഈ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കില്ല അല്ലെ. ഇപ്പോ എക്സാമ്പിൾ പറയാൻ, നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് നല്ല ഒരു ജോലി വേണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം വേണം, അവർക്ക് നല്ല ഹെൽത്ത് കണ്ടീഷൻ വേണമെന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കാണ്ടിരിക്കില്ല അല്ലെ. അതാണ് നമ്മുടെ എന്താ പറയാ ഒരു പ്രത്യേകത. ഈ ഭൗതികതയിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്നും ആഗ്രഹം ഇല്ലാതിരിക്കാൻ പറ്റുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പൊ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനെന്ത് ചെയ്യണം, പ്യൂരിഫൈ ചെയ്യണം, അതിനെല്ലാം പ്യൂരിഫൈ ആക്കി മാറ്റണം. അപ്പോഴേ മാത്രമേ നമ്മുടെ ഈ ഒരു ജീവിതം തീരുമ്പോഴെങ്കിലും നമുക്ക് ഭഗവാനെ ഓർക്കാനും ഇതിനൊക്കെ. ഭഗവാൻ എന്താ പറയുന്നത് നമ്മളോട്, നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ജപിച്ചോണ്ടിരിക്കുക, ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുക, മാല കെട്ടിക്കൊണ്ടിരിക്കുക, ഇത് മാത്രമായിട്ട് നമുക്ക് ഈ ഒരു ലോകത്ത് ജീവിക്കാൻ പറ്റില്ല അല്ലെ. ഭൗതികമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ ആ ചെയ്യുന്നതും കൂടി ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ അർജുനൻ എന്താ ചെയ്തത്, ഭഗവാനെ കുറിച്ച് സ്മരിച്ച് ഭഗവാന്റെ വിയോഗത്തിൽ വിഷമിച്ച് നിൽക്കുകയാണ് അർജുനൻ. അപ്പൊ ആ ഒരു കാരണത്താൽ തന്നെ അർജുനൻ കംപ്ലീറ്റ്ലി പ്യൂരിഫൈ ആയി എന്നാണ് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് മാത്രമായി മാറി അർജുനന്റെ ചിന്ത. അപ്പോ നമ്മുടെ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ ഇല്ലാതെയാവുന്നു ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന്. ഈ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മാലിന്യങ്ങൾ അക്യുമുലേറ്റ് ആയി വരുന്നത്. നമ്മൾ അറിയില്ല അല്ലെ. എപ്പോഴും നമുക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതെയാവുമ്പോഴാണ് നമുക്ക് ശരിക്കും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അപ്പോഴാണ് നമ്മുടെ മനസ്സ് മാലിന്യമുക്തമായി എന്ന് പറയാൻ പറ്റുന്നത്, ഭൗതികമായ ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കും. ഹരികൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗീതം ഭഗവദാജ്ഞാനം യത് സംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം പ്രഭു. ഹരികൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗീതം ഭഗവദാജ്ഞാനം യത് സംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം
പുനരദ്യഗമത് പ്രഭുഃ. ഹരേ കൃഷ്ണ. ഗീത ഉപദേശിക്കപ്പെട്ട ഭഗവത പരമപുരുഷനാൽ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം യത് ഏത് തത് അത് സംഗ്രാമമുത്തനി യുദ്ധമധ്യേ കാലകർമ്മങ്ങൾ സമരുദ്ധം അത്തരം അന്ധകാരത്താൽ ആവൃതമായി അധ്യഗമൻ അവയെ പുനരുദ്ധരിച്ചു പ്രഭു അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞതിലുള്ള ദുഃഖം കാരണം അർജുനൻ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളെ വിസ്മരിച്ചതായി കാണപ്പെട്ടു. പക്ഷേ വാസ്തവം അതായിരുന്നില്ല. അർജുനൻ വീണ്ടും തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. അപ്പോ ഭഗവാന്റെ വിയോഗം കാരണം, ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൽ നിന്ന് വേർപിരിഞ്ഞതിലുള്ള ദുഃഖം കാരണം, അതായത് ഭഗവാൻ ഇവിടെ നിന്ന് തിരിച്ചുപോയി അല്ലെ, അപ്പൊ ഇനി ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നൊരു ചിന്ത കാരണം അർജുനൻ വിചാരിച്ചു ഞാൻ ഈ ഭഗവത്ഗീത ഉപദേശമൊക്കെ, ഭഗവാൻ തന്ന ഉപദേശമൊക്കെ മറന്നുപോയി എന്ന് അർജുനൻ വിചാരിച്ചു. പക്ഷെ വാസ്തവത്തില് അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അർജുനൻ വീണ്ടും തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾക്ക് രണ്ടാണ് സിറ്റുവേഷൻ. ഒന്ന് ഇന്ദ്രിയങ്ങളുടെ ദാസനാവുക, മറ്റൊന്ന് ഇന്ദ്രിയങ്ങളുടെ നാഥനാവുക. ഇന്ദ്രിയങ്ങളുടെ ദാസനായ ആളിനെ എന്താ പറയാ? അയാള് താഴ്ന്ന ഇതിൽ പോവാണ്. മറ്റേ ഇന്ദ്രിയങ്ങളുടെ നാഥനായി കഴിഞ്ഞാലോ അയാൾ ഗോസ്വാമി തലത്തിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ തലത്തിലേക്ക് ഉയരുന്ന ആളാണ് ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അർജുനൻ വീണ്ടും തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. അതായത് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളൊരു കണ്ടീഷനാണ് ഇന്ദ്രിയങ്ങളുടെ നാഥം. അല്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണോ നമ്മൾ വലിച്ചുകൊണ്ട് പോകുന്നത് അതിന്റെ വഴിയെ നമ്മൾ പോകും അല്ലെ. അതാണ് ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് ഇന്ദ്രിയങ്ങളുടെ നാഥനാവാൻ, ഗോസ്വാമി ആവാൻ സാധിച്ചു. ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചു. ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവത്താൽ ഒരു ബദ്ധാത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ കാലത്തിന്റെ പ്രഭാവത്താൽ അഥവാ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ ഭൗതിക ആശയങ്ങളാൽ അദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നില്ല. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെയും അനശ്വരങ്ങളാകുന്നു. അവയൊക്കെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ അഥവാ ആത്മമായയുടെ ആവിഷ്കാരങ്ങളാകുന്നു. ഭഗവാന്റെ എല്ലാ ലീലകളും ആത്മീയ സ്വഭാവമുള്ളതാകുന്നു. എന്നാൽ സാധാരണക്കാരന് അവ ഭൗതിക കർമ്മങ്ങളുടെ അതേ തലത്തിലുള്ളവയാണെന്ന ധാരണ ഉണ്ടാകുന്നു. അങ്ങനെയാകുമ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാനും അർജുനനും എതിർപക്ഷത്തുള്ളവരെ പോലെ തന്നെയാണ് ഏർപ്പെട്ടതെന്ന് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്റെ ശാശ്വത മിത്രമായ അർജുനനുമായി ചേർന്ന് സ്വന്തം അവതാര ദൗത്യം നിർവഹിക്കുകയാണ് ചെയ്തത്. ആകയാൽ പ്രത്യക്ഷത്തിൽ ഭൗതികമായി കാണപ്പെട്ട അർജുനന്റെ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അദ്ദേഹത്തെ അകറ്റുന്നില്ല. പ്രത്യുത ഭഗവാൻ സ്വയം ഉപദേശിച്ച ഭഗവത്ഗീതയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവബോധത്തെ അവ പുനരുദ്ധരിച്ചു. ഈ അവബോധ പുനരുദ്ധാനം ഭഗവാൻ ഭഗവത്ഗീത 1865 ഇപ്രകാരം ഉറപ്പു നൽകുന്നു. മന്മനാഭവമദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഒരുവൻ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. മനസ്സ് ഭഗവാനെ വിസ്മരിക്കരുത്. ഭഗവാന്റെ ഭക്തനാകണം. ഭഗവാനെ പ്രണമിക്കണം. പ്രകാരം ജീവിക്കുന്ന ഒരുവൻ നിസ്സംശയം ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ച് ഭഗവത് സംഗ്രഹത്തിന് പാത്രമായി തീരുന്നു. ഈ ശാശ്വത സത്യത്തെക്കുറിച്ച് ശങ്കിക്കേണ്ടതായി യാതൊന്നുമില്ല. അർജുനൻ ഭഗവാന്റെ വിശ്വസ്ത സഖാവാകയാൽ അദ്ദേഹത്തിന് ഈ രഹസ്യം വെളിപ്പെടുത്തപ്പെട്ടു. ബന്ധുജനങ്ങളുമായി യുദ്ധം ചെയ്യാൻ അർജുനന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. എന്നാലും അദ്ദേഹം ഭഗവാന്റെ ദൗത്യം പൂർത്തിയാക്കാനായി യുദ്ധം ചെയ്തു. ഭഗവത് ദൗത്യ നിർവഹണത്തിൽ മാത്രമാണ് അദ്ദേഹം സദാ നിരതനായിരുന്നത്. അതിനാൽ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ഭഗവത്ഗീത ഉപദേശങ്ങൾ മുഴുവൻ വിസ്മരിച്ചവനെ പോലെ കാണപ്പെട്ടാലും അർജുനൻ അതേ അതീന്ദ്ര പദവിയിൽ തന്നെ സ്ഥിതി ചെയ്തിരുന്നു. ആകയാൽ ഒരുവൻ ഭഗവത് ദൗത്യത്തിന് അനുസൃതമായി തന്റെ ജീവിത കർമ്മങ്ങളെ ക്രമീകരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നതായാൽ ഒരുവൻ നിശ്ചയമായും സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നു. ജീവിതത്തിന്റെ ആത്യന്തികമായ പരിപൂർണത ഇതാണ്. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് പ്രഭുപാദരം? ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവത്താൽ ഒരു ബദ്ധാത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കും. നമ്മള് ജന്മജന്മാന്തരങ്ങളായിട്ട് ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അതിൽ തന്നെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, ഭഗവാനെ പൂർണ്ണമായിട്ട് വിസ്മരിച്ചിട്ട്. പക്ഷെ ഭഗവാന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ്? ഇത് ഒരു ബദ്ധാത്മാവിന്റെ കാര്യമാണ് അല്ലെ. ഈ
ജന്മകർമ്മങ്ങൾ എന്ന് പറയുന്നത് ബദ്ധാത്മാവിന്റെ കാര്യമാണ്. ഭഗവാൻ ഒരിക്കലും അങ്ങനെയല്ല. ഭഗവാൻ എന്താണോ ചെയ്യേണ്ടത് അത് അന്തരംഗ ശക്തിയുടെ സ്വാധീനത്തിലാണ്, ആ അന്തരംഗ ശക്തിയിലാണ് ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, എന്നെ ഒരു കർമ്മങ്ങളും ബാധിക്കുന്നില്ല. ഇത് മനസ്സിലാക്കുന്ന വ്യക്തി ഒരു കർമ്മബന്ധനത്തിനും ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നമാം കർമാണി ലിംബന്തി പറഞ്ഞൊരു ശ്ലോകം, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ശ്ലോകം. അപ്പൊ ഭഗവാന് ഒരു കർമ്മങ്ങളും ബന്ധിപ്പിക്കുന്നില്ല. ഭഗവാന്റെ കർമ്മങ്ങൾ എന്താണ്? ജന്മകർമ്മചമേ ദിവ്യം, അല്ലെ? എല്ലാം ദിവ്യമാണ് ഭഗവാന്റേത്. അപ്പോൾ ഭഗവാന്റെ പ്രവൃത്തികൾ നമ്മുടെ ഇതുപോലെ അല്ല എന്ന് പറയുന്നു. അതുപോലെ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ പ്രണമിക്കുക, അല്ലെ? ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ വൃത്തിയായിട്ട് പറഞ്ഞു തരുന്നു എന്താണ്? ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ സദാ എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ യോഗ്യനാണ്. അതുപോലെ ഇവിടെ അർജുനൻ സദാ ഭഗവാനെ കുറിച്ചാണ് ചിന്തിച്ചിട്ടുള്ളത്. ഭഗവാനെ വിസ്മരിച്ചു, അതായത് ഒരു വിഷമം വന്നപ്പോ ഭഗവാനെ ഓർക്കുന്നില്ല ഞാനെന്ന് അർജുനൻ വിചാരിച്ചെങ്കിലും ആക്ച്വലി അർജുനൻ വിസ്മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അർജുനൻ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അർജുനന് ഭഗവാന്റെ ഉപദേശത്തെ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായിട്ടാണ് അർജുനൻ ജീവിച്ചിട്ടുള്ളത്. അപ്പോ അർജുനൻ എന്താണ്? തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ്. ശരിക്കും അർജുനൻ എന്താണ്? ഒരു യോഗ്യതയുടെ ആവശ്യമില്ല. ഭഗവാന്റെ പാർഷദനാണ്, അല്ലെ? നിത്യ സഹചാരിയാണ് അർജുനൻ. ഭഗവാന്റെ വിശാഖ സഖിയാണ് ഭഗവാന്റെ ഒപ്പം വന്നിട്ടുള്ള വിശാഖ സഖിയാണ് ശരിക്കും അർജുനൻ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശുദ്ധ ഭക്തൻ തന്നെയാണ്. പക്ഷെ നമുക്കൊക്കെ അതേ ഒരു യോഗ്യത, അതായത് ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു യോഗ്യത അർജുനൻ ഈ ചെയ്തതുപോലെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കർമ്മങ്ങൾ ചെയ്താൽ, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാം, ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ നമുക്കും തിരിച്ചു ഭഗവാന്റെ നാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധു ഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि।